ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഒറിജിനൽസ് വേൾഡ്. മച്ചാൻ അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ, ഗ്രാനി ചാപ്റ്റർ 2 ഹെലികോപ്റ്റർ എസ്കേപ്പ് ആണ് ഗൈസ് ടുഡേ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഗൈസ്, ഇപ്പം ഏകദേശം രാത്രിയൊക്കെയായി ഒരു 7 മണിയൊക്കെയാണ്. 7 മണി 7:58 8 മണിയാവാറായി ഗൈസ്. സോ ഗൈസ്, നമുക്കപ്പോൾ എന്തൊക്കെയായാലും ടൈമൊന്നും നമുക്കൊരു വിഷയമല്ല. നമുക്ക് നമ്മുടെ ഗെയിമാണ് ഗൈസ് വിഷയം. നമുക്ക് ഗ്രാനി ചാപ്റ്റർ 2 കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ഹൊററായ ഗ്രാനി ചാപ്റ്റർ 3 കൂടെ നമുക്കൊന്ന് കളിച്ചു നോക്കാനായിട്ട്. സോ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം കളിച്ചുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പം എനിക്ക് സ്റ്റൺ ഗൺ അവിടെ ഇരിക്കുന്ന ഇവിടൊക്കെയാണെന്ന് സ്റ്റൺ ഗൺ പക്ഷേ ഡിസ്പോൺ ആവുന്നത് നമുക്ക് അന്ന് കിട്ടുന്നത് ഇവിടെ ആയിരുന്നു, മറന്നുപോയി ഗൈസ്. പക്ഷേ എന്തൊക്കെയായാലും ഈ ഒരു ഗെയിം പ്ലേ വീഡിയോ കുറച്ച് ടഫായിരിക്കും. ഗ്രാനി അല്ലേ? ഗ്രാനി ആയിരിക്കും ഗൈസ്. ഗ്രാനിയെ വെച്ചാണ് നമുക്ക് കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതൊന്നും നോക്കിയില്ല, പെട്ടെന്ന് നമ്മുടെ ഗെയിം ആ ഒരു ആവേശത്തിൽ കളിക്കാനിങ്ങോട്ടൊക്കെ. സുഹൃത്തുക്കളെ ഗൈസ്, നമ്മളിതാ ഇവിടെ നമ്മൾ പഴയതുപോലെ ഗ്രാനിയുടെ വീട്ടിൽ പിന്നെയും നമ്മൾ ഉറക്കമെണീച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ ഈ കഥകൾ തുറന്നു. ഇവിടെ നമുക്ക് ഇത് അടയ്ക്കണം. അടച്ചതിന് ശേഷം നമ്മളിവിടെ ഇവിടെ ഒരു മറ പോലെ ഉണ്ട്. ഈ മറ അവിടെ ചെയ്യണം. ഇവിടെ നിന്ന് എന്ത് കിട്ടും? സെക്യൂരിറ്റി. അതിന് ശേഷം ഇവിടെ ഗ്രാനി വരുമ്പോൾ ഇവിടെ ഒളിച്ചിരിക്കണം. തന്നെ ഇവിടെ ആയിട്ട് ഗ്രാനിയെ നമുക്ക് സൗണ്ട് കൂട്ടി വെക്കണം. ഗ്രാനിയുടെ വിവരം നമുക്കറിയണം. മ്യൂസിക് അല്ലാതെ ഗ്രാനിയുടെ പൊടി പോലും കാണുന്നില്ല. നമ്മളിവിടെ കുഞ്ഞിരിക്കും, എണ്ണീക്കും. ഇപ്പോൾ ഗ്രാനി ഇവിടെ ഇറങ്ങി വരേണ്ടതാണ്, പക്ഷേ ഗ്രാനിയെ കാണാനില്ല. ആടി ആമ്പൽ ആമ്പൽ. സോ ഗൈസ്, എനിക്ക് ഗ്രാനി വന്ന സമയത്ത് എങ്ങോട്ടും എസ്കേപ്പ് ആവാൻ പറ്റിയില്ല ഗൈസ്. അതാണ് ഗൈസ് വന്ന് അടിക്കാൻ പറഞ്ഞത്. സോ ഇനി നിങ്ങളുടെ റിജിൽ ബ്രോ ഒന്നും നോക്കുകയില്ല. ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഇന്ന് എസ്കേപ്പ് ആയിരിക്കും. ഗ്രാനിയൊന്നും കാണാനില്ല. നമ്മൾ ഇപ്പോഴായിട്ടിരിക്കുന്നത് സേഫ് അല്ല. സംഭവം എന്ന് വെച്ചാൽ ഗ്രാനി പെട്ടെന്ന് വന്നാലും നമുക്ക് ഒരു പേടിയില്ല. ഗ്രാനി മുന്നോട്ട് പോയി കറങ്ങുമ്പോൾ ഞാൻ മുന്നോട്ട് വന്ന് നമുക്ക് ആദ്യം ഇതുവരെയൊക്കെ കറങ്ങണം ഗൈസ്. ഗ്രാനി കയറി പോടാ. ഗ്രാനി സ്റ്റൺ ഗൺ കിട്ടി ഗൈസ്. സ്റ്റൺ ഗൺ കിട്ടി. ഗ്രാനി നമ്മുടെ ഈ ഗ്രാനി തള്ളയെ വിളിച്ച് വരുത്തിയിട്ട് പരിപ്പോടെയും ചായം കൊടുക്കാം. തള്ളയെ നിങ്ങൾ എന്നെ ഒന്ന് തട്ടുവല്ലേ? തള്ള എന്നെ അടിക്കടി. തള്ളേ വാ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ ഗൈസ്, അടിക്കണം. മാറിക്കളി എൻ്റെ അതിവിടെ കിടന്ന ദിവസം. ഇപ്പോൾ ഗ്രാനി 2 മിനിറ്റത്തേക്ക് പോയി. നേരത്തെ 30 സെക്കൻഡും ഉള്ളായിരുന്നു ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഗ്രാനി ചാപ്റ്റർ 2 ഒരു കില്ലാടി ഗെയിമായിട്ട് വരുന്നു. സോ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചേറെ കാര്യങ്ങൾ ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ താഴെ നമ്മുടെ ഗ്രാനിയെ അടിച്ചുറക്കിയപ്പം ഒരു സാധനം തന്നായിരുന്നു, ഈ സെക്യൂരിറ്റിക്ക്. അതും പൊക്കിക്കൊണ്ട് നമുക്ക് മുകളിലോട്ട് ഒക്കെ പോവാം. എൻ്റെ മോൻ്റെ തള്ളക്ക് ഇവിടെ ഒക്കെ കൊണ്ട് ഈ സാധനം ഇടാനായിരുന്നു. ഇപ്പം വാഴ സാധനം കാരണം മനുഷ്യന് മടക്കാൻ പോലും വയ്യ ഗൈസ്. ഗ്രാനി അവിടെ പോകുന്നേ ഉള്ളൂ. നല്ല കാര്യം. ഗ്രാനി പൊക്കോ. ഗ്രാനി ഞാനിത് തുറക്കട്ടെ. സെക്യൂരിറ്റിക്ക് നമുക്ക് അവിടെ പോട്ടെ. സെക്യൂരിറ്റിയുടെ ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഗ്ലാസ് പീസ് ഉണ്ട്. ഗ്ലാസ് പീസ് നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലേ? ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ കയറി ഡ്രോപ്പ് ചെയ്തിട്ട് അതേപോലെ ഇറങ്ങി താഴെ ചെന്ന് സ്റ്റൺ ഗൺ എടുത്ത് പിടിക്കണം. എന്നിട്ട് അവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അതെ ഗൈസ്, നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. അവിടെ ഇവിടെ ഇത് കിടക്കുന്നു, ഉണ്ട തന്നെ ഇവിടെ കിടക്കുന്നു. സ്റ്റൺ ഗൺ
നല്ല കാര്യം. അടുത്ത ഗ്രാനിയെ തട്ടിട്ട് നമ്മൾ ക്രോബാർ എടുക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഇവിടെ ഞാൻ ഈ പാട്ട് പറയാം. പാപ്പനെ ഞാൻ ചില സമയത്ത് ഗ്രാനി ഗെയിം കളിച്ചപ്പം ഒരു ദിവസം ഞാൻ കളിച്ചറിയത്, പക്ഷേ എസ്കേപ്പ് ആകാൻ പറ്റാത്തതാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞ്. സോ ഗൈസ്, അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. അന്ന് നമ്മൾ ഗ്രാൻഡ് പാനി ഇട്ട് കളിച്ചപ്പം ഇവിടെ ഗ്രാൻഡ് പേ ഈ പാട്ടൊക്കെ ഇടുമായിരുന്നു കേട്ടോ ഗൈസ്. സോ ഗൈസ്, ഇവിടെ ഇരിക്കാം. ഗ്രാനിയുടെ ഒരു സോ ഗൈസ്, ഗ്രാനിയെ കാണാനില്ല. ഗ്രാനിയുടെ പപ്പും കൂടെയും നമുക്ക് പറിച്ചെടുക്കാം. ഇവിടെ നമുക്ക് മീറ്റ് കിട്ടി. ആ മറ്റേ ഡോർ ലോക്കോ എന്തോ ഡോർ ലോക്ക് അത് കിട്ടി. ജീവിക്കാൻ സമ്മതിക്കാത്തവരൊക്കെ ഞാൻ ജീവിക്കുന്ന അത്രേ ഉള്ളൂ. റേഡിയോ ബ്രോ. അയ്യോ കൊച്ചുമോൻ്റെ ഗ്രാനി അമ്മൂമ്മ ഞാൻ തട്ടി കൊച്ചുമോനെ. സോറി കൊച്ചുമോനെ ശ്രമിക്കും. ഗ്യാസ് ക്യാൻഡി നമുക്ക് ആവശ്യമുള്ളതാണല്ലോ. ഈ സാധനം നമ്മൾ ഇങ്ങനെ ഓടിച്ചോടെ വന്നതിന് ശേഷം നമ്മളിവിടെ ഒരു ഗ്ലാസ് പൂസിട്ടില്ല, അതിൻ്റെ കൂടെ ഇടണം. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സൂത്രവാണ്ടി കണ്ടായിരുന്നു ഗൈസ്, അപ്പാപ്പൻ്റെ ഒരു പടം. നേരെ എല്ലാവരും പണ്ട് പടമാക്കി ഭിത്തിയിൽ ഒട്ടിക്കേണ്ടതാ. ഇങ്ങനത്തെ പടം ഇവിടെ കണ്ട ആവശ്യമുള്ളതാണ്. ഇവിടെ അവിടെ ആയിട്ട് നമ്മൾ അന്ന് കയറിയപ്പോൾ ഒരു പടം ഒട്ടിക്കായിട്ടൊരു സ്പേസ് കൊടുത്തില്ലായിരുന്നു. അവിടെ ആയിട്ട് അതേണ്ടേ അപ്പാപ്പൻ്റെ ഇത് കിട്ടി. കാലിൻ്റെ ഭാഗം കൂടെ നമുക്ക് കിട്ടി. ഗ്രാനി വരുന്നത് നമുക്ക് അതൊക്കെ ക്ലീൻ ആക്കിയ ശേഷം അവിടെ ഇരുന്നിട്ട് മണ്ട പൊട്ടിക്കാം. ഗ്രാനിയുടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതോടെ കിടക്കട്ടെ. അപ്പോൾ താഴെ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിച്ചു ഇവിടെ വോട്ട് ചെയ്യുക കൊണ്ടുപോയി തിരിഞ്ഞ് ആവശ്യമില്ല നമുക്ക്. പിന്നെ ഗ്രാനിയും ഗ്രാൻഡ് ബായും. സോ ഗൈസ്, ഗ്രാനിയും ഗ്രാൻഡ് ബായും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഗ്രാനിയും ഗ്രാൻഡ് ബായും ഒക്കെ വെച്ചിട്ട് ഇനിയും ബോട്ട് എസ്കേപ്പും ഒക്കെ ചെയ്യണം. ബോട്ട് നിങ്ങൾ കളിക്കണമെന്ന് പറയണം കേട്ടോ ഗൈസ്. നിങ്ങൾ കളിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കും. പക്ഷെ എന്നാലും ഞാൻ ഗ്രാനി എങ്ങനെ അടിച്ചതെന്ന് ഞാനിപ്പോൾ ഡൗട്ട് അടിച്ചിരിക്കുന്ന ഗൈസ്. ഗ്രാനി എന്നാലും നമ്മൾ അടിച്ചത് മോശമായിട്ട് ഗൈസ്. സങ്കടമായി ഗ്രാനി, സങ്കടം. ഗ്രാനി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ തിങ്കി ഇരിക്കുന്നത് നോക്കാതെ ഡോർ ഹാൻഡിൽ അതിനകത്ത് കയറുകയേ വേണ്ട കേട്ടോ. എൻ്റെ അത് കയറുകയേ വേണ്ട. ഡോർ ഹാൻഡില്ല, ഒരു കുണമോ ഇല്ല. നമുക്ക് മറ്റേ ഡോർ എസ്കേപ്പിന് ആവശ്യമുണ്ട് ഗൈസ്. പക്ഷെ നമ്മൾ ഇന്ന് ഹെലികോപ്റ്റർ എസ്കേപ്പ് കഴിഞ്ഞിട്ട് ഇത് ലാസ്റ്റ് ഡോർ എസ്കേപ്പ് ചെയ്തുള്ളൂ. നമ്മൾ ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്യേണ്ടത് ഗൈസ്. ഇന്ന് തോറ്റാലും വിജയിച്ചാലും ഗൈസ് ഈ വീഡിയോ യൂട്യൂബിലിടും. ഇത് സത്യം സത്യം സത്യം. സോ ഗൈസ്, നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എനിക്ക് 1K അടിക്കാൻ വലിയൊരു ആഗ്രഹമാണ് ഗൈസ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്, പ്ലീസ് ഗൈസ്. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് 1K അടിക്കാൻ ഭയങ്കര ആഗ്രഹം ഗൈസ്. എനിക്ക് 1K അച്ചീവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഗൈസ്. പക്ഷെ നിങ്ങൾ ഇപ്പം നമുക്ക് 544 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ എങ്ങനെയും നിങ്ങൾക്ക് അടിക്കാൻ പറ്റുന്ന ഗൈസ് കുറച്ച് പേർക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ഈ ചാനലിൽ നിന്ന് കുറച്ചുകൂടെ 1K കിട്ടിയാൽ ഗൈസ്. 1K അടിക്കണം ഗൈസ്. നമുക്ക് 1K അടിച്ച് നിങ്ങളെങ്ങനെ സഹായിക്കണം ഗൈസ്. കഷ്ടമുണ്ടേ. അപ്പോൾ എല്ലാവരും നമ്മളെ സഹായിക്കണം 1K അടിക്കാൻ. 1K അടിക്കാൻ നമ്മളെല്ലാവരും സഹായിക്കണം ഗൈസ്. അതെന്തുണ്ട്? ഒന്നുമില്ല. വിഞ്ചെടുക്കടാ, വിഞ്ച് എടുത്തതിന് ശേഷം ഒരു കറക്ക് നീ കറക്കും. മാറിക്കടാ. അവിടാണോ അപ്പാപ്പൻ്റെ പടം? അവിടാണോ നടക്കുന്നത്? ഇവിടെ അപ്പാപ്പൻ്റെ പടം അവിടാണോ? ആഹാ, നല്ല കാര്യം. ഇന്ന് ഞാനിപ്പോൾ കണ്ടോണം ഗൈസ് എൻ്റെ ബുദ്ധി. ആ കൊച്ചുമോനെ പറ്റിക്കാൻ എന്തോ എളുപ്പമെന്ന് അറിയാമോ? നമ്മൾ ഇതുവഴി വരും. എന്നിട്ട് നമ്മൾ അപ്പാപ്പൻ്റെ ഫോട്ടോയും കൊണ്ടോ വരുന്നത്. നമ്മളിവിടെ വരും. അതുകൊണ്ട് അപ്പാപ്പൻ്റെ ഫോട്ടോ എടുക്കുക. ഇനി നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോകേണ്ട കാര്യമുണ്ട്. ഇനി കുറേ കാര്യമില്ലേ. ഹെലികോപ്റ്റർ മാനുവൽ കിട്ടി. താങ്ക് യു സോ മച്ച്.
നമ്മൾ അമ്മൂമ്മ ഇവിടെ അല്ലേ തട്ടിയേ. സ്റ്റൺ ഗൺ തൽക്കാലം അവിടെ കിടന്നോട്ടെ. നമുക്ക് ഇതിവിടെ കൊണ്ട് വെച്ചിട്ട് സ്റ്റൺ ഗൺ ബേഡ്സ് കൈപ്പിടിക്കാം. എന്നിട്ട് അപ്പാപ്പനെ നമുക്ക് കൊച്ചുമോനൊക്കെ തട്ടിയതിന് ശേഷം എല്ലാം കിട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. എല്ലാ സംഭവം കിട്ടട്ടെ എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ മുക്കാ വെച്ച് കളിക്കണം. നമുക്ക് അപ്പാപ്പനെ പോയി അല്ല കൊച്ചുമോനെ പോയി തട്ടിയാലോ ഗേസ്. അല്ല വേണ്ട ഗേസ്, ഒന്നുകൂടെ ഗ്രാനി തെല്ലിൽ പോയി കൊച്ചുമോനെ തട്ടാം. അതിനൊന്നും ഒരു ത്രില്ലല്ലായിരുന്നു. കൊച്ചുമോനെ പോയി തട്ടാം. വേണ്ട ഗേസ്, കൊച്ചുമോനെ തട്ടുന്നത് സീനാ. ഗ്രാനിയെ തട്ടിയിട്ട് കൊച്ചുമോനെ തട്ടിയാൽ മതി. ഇല്ലെങ്കിൽ ഈ കൊച്ചുമോനെ വെടി വെക്കുന്ന ചില സമയങ്ങളിലുണ്ടല്ലോ ഗൈസ്, ഈ ഉണ്ട എനിക്ക് മിസ്സാവാറുണ്ട് ഗൈസ്. മിസ്സായി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ വെടി വെച്ച് അവൻ ചാവും, പക്ഷെ ഉണ്ട എങ്ങോട്ടോ ഡിസ്പോൺ ആവും ഗൈസ്. അത് എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. സോ ഗൈസ്, നമ്മുടെ ചാനലിൻ്റെ കാര്യം പറഞ്ഞില്ല, സഹായിക്കണം. നിങ്ങളെ ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ ഗൈസ്. നിങ്ങൾ അടിച്ച് പൊട്ടിച്ചോ ഗൈസ്. നമ്മൾ ഇനി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. നമ്മൾ അടുത്ത എന്ത് ഗെയിം പ്ലേ വീഡിയോ കളിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. നമ്മൾ പറയുന്ന ഗെയിം പ്ലേ വീഡിയോ നമ്മൾ കളിക്കുന്നതായിരിക്കും ഗൈസ്. അത് നമുക്ക് നമുക്ക് ആദ്യം തന്നെ ഈ ഗ്രാനി ചാപ്റ്റർ 2 ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഞാൻ കഴിഞ്ഞ ഏത് വീഡിയോയ്ക്കായിരുന്നു ഗൈസ്, ഏത് വീഡിയോയിലോ ഒരു താഴെ കമൻറ്റ് വന്നായിരുന്നു ഗ്രാനി ചാപ്റ്റർ 2 ഗ്രാനി സീരീസ് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ പെട്ടെന്ന് തന്നെ ഗ്രാനി സീരീസിൻ്റെ വീഡിയോ എടുത്തത്. ഞാൻ കമൻറ്റ് പറഞ്ഞു കേട്ടോ ഗൈസ്. ഞാൻ അത് ആ സീരീസ് കംപ്ലീറ്റ് ചെയ്ത ഉടനെ ആ നെക്സ്റ്റ് കമൻറ്റിൻ്റെ അത് ചെയ്യും ഗൈസ്. ഗ്രാനി ഇവിടെ അയ്യോ ഗ്രാനി വരുന്നേ, പേടിയാവുന്നേ. അയ്യോ ആ വരുന്ന വരവ് കണ്ടോടി. ഇന്നാ പിടിച്ചോ. അയ്യോ എൻ്റെ സാധനം, എൻ്റെ ആ സാധനം. ഗ്രാനി സാധനം എന്ത് ചെയ്യേ? മാറിക്ക് ഗ്രാനി, മാറി നിൽക്കുക. എൻ്റെ സാധനം മാറും അങ്ങോട്ടോ. നമ്മുടെ സ്വഭാവം ഗ്രാനിക്ക് കുറച്ച് അറിയില്ലെന്ന് തോന്നുന്നു. നമ്മുടെ സ്വഭാവം ഗ്രാനിക്ക് അറിയില്ലേ? തനി കൂതറകളാണ് ഞങ്ങൾ, തനി കൂതറകൾ. ഒന്നുമില്ല എന്തിനാ ഇതൊക്കെ ഇവർക്ക് എന്തെങ്കിലും ഇട്ട് വെച്ചൂടെ? ചുമ്മാ മൊത്തം ഒരുപാട് കൂതറ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചൂടെ? നമ്മൾ കാര്യം ഇവിടെ ഇനി എന്തോ തേങ്ങ ഇരിക്കുന്നത് നോക്കണം കേട്ടോ. സ്പാർക്കിലൊക്കെ ഇരിക്കുന്നത് എന്തോ എന്തോ ആവശ്യത്തിന്. അയ്യോ അയ്യോ വരുന്നു എന്നെ പിടിക്കാൻ. എന്നെ പിടിക്കാൻ വന്നു. എന്നെ പിടിച്ചോ. ഞാൻ സാധനം മല സാധനം തന്നെ കൊച്ചുമോനെ. കൊച്ചുമോൻ പണി വന്നു ഗൈസ്. കൊച്ചുമോൻ അമർന്ന് ഗൈസ്. അയ്യോ പാവം കൊച്ചുമോൻ. ഹെലികോപ്റ്റർ കീ നല്ല കാര്യം ഗൈസ്. കൊച്ചുമോനെ തട്ടിയേ. ഗ്രാനി വാ ഗ്രാനി, ഞാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ചൊരു പരിപ്പോളം ചായ തരാം. വാ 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 വാ. അമ്മേ സ്ലെൻഡറിനെയോ പേടിച്ച് പോയി ഗൈസ് ഞാൻ. സ്ലെൻഡറിനോ? ഓ സ്ലെൻഡറിന്റെ സീൻ. ഇത് നമ്മുടെ ഗ്രാനിയുടെ കൊച്ചുമോളാണ് നമ്മുടെ സ്ലെൻഡറിന. അടിപ്പിച്ചു പോയി. ഞാൻ തൊട്ട് ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ മണി അടിച്ചിട്ട് വെള്ളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് തല പോയി പോരാ. മനുഷ്യസ്ത്രീ വാങ്ങിയിരിക്കുന്നു. കൊച്ചുമാൻ കിടക്കുന്ന ഭാവം കൊച്ചു. ഞാൻ നമുക്ക് ഗ്രാനിയെ വിളിച്ചിട്ട് കൊച്ചുമാൻ സമ്മാനം തരാം. Simone, Simone, Simone. നമുക്ക് ഹെലികോപ്റ്റർ കീ ഇവിടുന്ന് കിട്ടി കേട്ടോ. ഹെലികോപ്റ്റർ കീ കിട്ടി. നമുക്ക് ഇനിയും ഇവിടെ കുഞ്ഞുവാകുണ്ട് കേട്ടോ. അവനെ ഇങ്ങനെ വഴക്കല്ല സോറി, ഇത് കരച്ചിൽ മാറ്റാനുള്ള പരിപാടികളാണ്. സോ ഗായ്സ്, സൗണ്ട് ഒന്നുമില്ല ഗ്രാനിയുടെ, സൗണ്ട് ഒന്നുമില്ല. എടി കുട്ടി നീ വന്നു വരുന്നോ? ഇന്ന് പിടിച്ചോ എൻ്റെ എനിക്ക് ഇവിടെ ഞാൻ വേറൊരു നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്ത് തെറ്റ് ഗ്രാനി. ഇത് വെച്ചിട്ട് നമുക്കിപ്പോൾ ഇത്ര സാധനം കിട്ടി കേസ്. എന്നിട്ട് നമുക്ക് മുളോട്ട് കയറി പോവാം കേട്ടോ. ഇല്ല അവിടെ തുറന്നിട്ടേക്കുമല്ലോ. അവിടെ തുറന്നിട്ടുണ്ട്. അവിടെ തുറന്നിട്ടാൽ ഈ ഗ്രാനി ഇതുകൂടിയാ വന്ന് അടിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ല. ഗ്രാനി തട്ടാൻ എന്ത് രസം. ഗ്യാസ് ഓല് കെട്ടി ഇനി എന്തോ സാധനം നമുക്ക് കിട്ടാനുള്ളേ.
സത്യം പറഞ്ഞു കിട്ടാവുള്ളത്. ഇനി എന്താ കിട്ടാറുള്ളത്? ഡസ്റ്റ് ടേപ്പ് ഉണ്ട്. ഡസ്റ്റ് ടേപ്പ് എൻ്റെ ഊഹത്തിൽ അത് ഇവിടെ മേടിക്കുന്നത് ഹാൻഡ് വീല് എന്തോ തേങ്ങയ്ക്ക മിക്കവാറും ഹാൻഡ് വീല് ഇടയ്ക്കിടയ്ക്ക് അവിടെ അയച്ചിരിക്കാറുണ്ട്. ഒന്ന് ഇതത്തിൽ ഡസ്റ്റ് ടേപ്പില്ല, നമുക്ക് ഡസ്റ്റ് ടേപ്പ് സംഘടിപ്പിക്കണം. ഓക്കെ, ഡസ്റ്റ് ടേപ്പാണ് വേണ്ടത് അല്ലേ? എനിക്ക് ഡസ്റ്റ് ടേപ്പ് സത്യം പറഞ്ഞാൽ എവിടെ ഇരിക്കുന്നതെന്നൊന്നും ഒരു ഐഡിയ പോലും ഇല്ല. പക്ഷേ എനിക്ക് എന്നാലും ചെറിയൊരു ഐഡിയ ഉണ്ട്. എൻ്റെ ഗണ്ണ് ഞാൻ ഇവിടെ ഡീസ്കൗണ്ട് ചെയ്തായിരുന്നു, ഡ്രോപ്പ് ചെയ്തായിരുന്നു. ദിവസങ്ങളിൽ ഗണ്ണ് എനിക്ക് കൈ കിട്ടി. നമുക്ക് ഞാൻ ഒന്നുകൂടെ തട്ടിയിട്ട് ആ ബോട്ട് കിടക്കുന്നതിൻ്റെ അവിടെ ആയിട്ട് നമ്മുടെ ഇതുണ്ട് എന്നുവെച്ചാൽ ഡസ്റ്റ് ടേപ്പ് അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഗ്രാനിയുടെ വീട്ടിലെ ഈ ഹെലികോപ്റ്റർ ഞാൻ എടുത്തുകൊണ്ട് പോകും. ഗ്രാനി വരുന്ന മണി എടുക്കുന്നുണ്ട്. മതി. ഗ്രാനി വരികയും മണ്ടയടിച്ച് പൊളിക്കുകയും നമ്മൾ താഴെ ചെന്ന് നമ്മുടെ ഡൗട്ടുള്ള സ്ഥലം ഒന്ന് ക്ലിയർ ചെയ്യുകയും ചെയ്യും. സോ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. പെട്ടെന്ന് ഗ്രാനി ഒന്ന് വാ ഗ്രാനി. സോ ഗൈസ്, ചിലപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഗ്രാനി കമോൺ ഗ്രാനി, ഇവിടെ സമയമില്ല, പെട്ടെന്ന് വാ. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രാനിയുടെ പൊടി പോലും കാണത്തില്ലത്. നമുക്ക് വീഴാൻ പറ്റില്ല മണ്ടയുടെ. ഗ്രാനി വരുന്നു, ഗ്രാനിയുടെ മണ്ട അടിച്ച് പൊട്ടിക്കുന്നു. നമ്മൾ ഗണ്ണ് വേണ്ട, ഗണ്ണ് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. ഡസ്റ്റ് ടേപ്പ് എടുക്കുന്നു. ഡസ്റ്റ് ടേപ്പ് കൊണ്ട് മണ്ടയിലിടുന്നു. നമ്മൾ പിന്നെ ഗണ്ണ് എടുക്കുന്നു. പിന്നെ എന്തിനാ ഡസ്റ്റ് ടേപ്പ് എടുക്കഴിഞ്ഞാൽ കളി നമുക്ക് തീർക്കാമല്ലോ. ബാഗ്രാനി എനിക്ക് തോന്നുന്നത് ഗ്രാനി ലാസ്റ്റ് ആയിട്ട് തട്ടുവാന്ന്. നമുക്ക് അവിടെ ഡസ്റ്റ് ടേപ്പ് ഉണ്ടെങ്കിൽ ഗ്രാനി ഞാൻ ലാസ്റ്റ് ആയിട്ട് തട്ടുക. ഗ്രാനി കമോൺ ഗ്രാനി, എന്താണ് ഗ്രാനി വരാൻ ഇത്ര കൊച്ചുമോൻ ഇവിടെ വിളിക്കുകയല്ലേ? നമ്മൾ കൊച്ചുമോൻ ഇവിടെ കിടക്കുക ഗൈസ്. കൊച്ചുമോൻ ബടിയായ പോലെ കിടപ്പ് കണ്ട്. കൊച്ചുമോൻ വലിയ പ്രോയാവൻ എൻ്റെ അടുത്ത് നോക്കിയതാ. കിടപ്പ് കണ്ട് ഓടിയൊരു വരവൊക്കെ ഉണ്ടായിരുന്നു. ഗ്രാനി കമോൺ, പ്ലീസ് കമോൺ. എൻ്റെ ഇന്ന് ഈ സമ്മാനം മേടിക്കുകയും അന്തരീക്ഷത്തിലേക്ക് പോകുകയും പിന്നെ വരണമെന്നൊന്നുമില്ല, കിടക്കാൻ വന്നാൽ മതി. ഇപ്പം പെട്ടെന്ന് പകരാണ് ഗ്രാനി. എന്തുകൊണ്ട് ഗ്രാനി വന്നോ? അവിടെ നിങ്ങളെ ഞാനൊരു അരമണിക്കൂറായിട്ട് കിടന്ന് വീടില്ല. നിങ്ങൾക്ക് എവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഒരു ടൈമിങ്ങില്ല, ഒരു ഉത്തരവാദിത്തമില്ല. നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല. ഞാൻ പോയി എൻ്റെ സാധനം ഇവിടെ നോക്കട്ടെ. ആ സാധനം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അന്ത്യ നിങ്ങളുടെ വീട് എനിക്ക് പിന്നെ വേണ്ട അതല്ലേ ഗൈസ്? നമുക്ക് ഇവരുടെ വീട് പിന്നെ എന്തിനാ? ഈ പരട്ട വീട്. ഇവിടെ ഡസ്റ്റ് ടേപ്പ് സാധാരണ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഡസ്റ്റ് ടേപ്പ് ഉണ്ട് താനും. നമ്മൾ ഡസ്റ്റ് ടേപ്പ് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകും, മുകളിലോട്ട് പോയിട്ട് കഥ കടയ്ക്കും. ഗ്രാനി നമുക്കിനി തട്ടണമെന്നൊന്നുമില്ല, നമുക്ക് നേരെ എസ്കേപ്പിലോട്ട് പോകാം ഗൈസ്. ഞാൻ പറഞ്ഞില്ല ഗൈസ്, എനിക്കറിയാം ഗൈസ്. ഞാൻ പല വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഡസ്റ്റ് ടേപ്പ് അവിടെ ആ ബോട്ടിൻ്റെ അവിടെ ഇരിക്കുന്നത്. നമുക്ക് പാം കയറിപ്പാം ഗൈസ്, കയറിപ്പാം. അടയ്ക്കടാ ഈ പണ്ടാരം പിടിച്ച വീടിൻ്റെ കഥകൾ. നമ്മളങ്ങനെ കയറി ഗൈസ്. ഇനി നമുക്ക് ഈ സാധനം കൂടെ ഇവിടെ ഡ്രോപ്പ് ചെയ്യണം. ലാസ്റ്റ് ഫ്യൂസ് എന്ത് ചെയ്യേ കിടക്കുന്നു. നമുക്കപ്പം ഫസ്റ്റ് നമ്മൾ ഇതുവഴി ഇങ്ങനെ വരുമ്പോൾ വേറെ ഈ സൈഡ് കൊണ്ടില്ലായിരുന്നു. അപ്പാപ്പൻ്റെ പടം ഒട്ടിക്കാൻ പറയും. നമ്മൾ പടം തപ്പി വരുമ്പോൾ പടം ഓരോന്നായിട്ട് എടുത്ത് ഒട്ടിക്കണം. നമ്മളവിടെ 3 പടമാണ് അതിൻ്റെ അകത്തുള്ളത്. ആ കിളവൻ്റെ പടം ഇവിടെ ഒട്ടിക്കണം. അപ്പം തന്നെ 3 പടമുണ്ട്. നമ്മളതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് എസ്കേപ്പ് ആവുകയല്ലേ ഗൈസ്? നല്ലേ എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ താഴെ പോയി എടുക്കുകയൊന്നും വേണമല്ലോ. ഇങ്ങനെ എസ്കേപ്പായി പോവാൻ ഗൈസ്. എങ്ങനെയുണ്ട് പാട്ട ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് ചെയ്യുക. സോ ഗൈസ്, അങ്ങനെ നമുക്ക് ഓണാവും. അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, വെപ്പൺ കീ വേണം ഗൈസ്. എൻ്റെ പൊന്നെ, മറന്നുപോയി ഞാൻ. മുമ്പാവായിപ്പോയി. വെപ്പൺ കീ വേണം.
ഗൈസ് എനിക്കൊരു പണി കിട്ടി ഗൈസ്. വെപ്പൺ കീ വേണം. വെപ്പൺ ഉണ്ടെങ്കിലേ അവിടെ മണ്ടയിൽ നമുക്ക് വെടി വെച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. ചേടാ വെപ്പൺ കീ ഇനി എവിടാ ഗൈസ്? വയ്യ ഗൈസ്, ഇനിയും പോയി തപ്പി കണ്ടുപിടിക്കാനൊന്ന്. വെപ്പൺ കീ മിക്കവാറും ഇപ്പൊ തന്നെ എൻ്റെ ആകും ഗൈസ്. ഈ രായി കാണിക്കുന്ന ഒരു പരിപാടി. വെപ്പൺ കീ എവിടാ ഉള്ളത്? പെട്ടെന്ന് വാ ഇങ്ങോട്ട്. ഞാൻ ഇവിടെ നിൽക്കാം. വരുന്നുണ്ടെന്ന് തോന്നുന്നു. വന്നു ഞാൻ പറഞ്ഞില്ലേ കളച്ച് ഞാൻ പോന്ന് വിചാരിച്ചോ ഗൈസ്. എന്താ പിടിച്ചോ എൻ്റെ സാധനം. പൊക്കോ. വെപ്പൺ കീ എവിടെ നിന്ന് കിട്ടിട്ട് ഗൈസ്? നിങ്ങളുടെ മണ്ട ഞാൻ പൊളിച്ചോളാം. വെപ്പൺ കീ കൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ എന്തിനാ ഗൈസ് ഒരു പന്നത്തള്ള ഈ പരട്ടത്തള്ളയൊക്കെ ആര് വെടിവെച്ച് കൊള്ളാനാണ്? ഇതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഇതൊക്കെ എത്രയേ ഉള്ളൂ. ഇതൊക്കെ വെപ്പൺ കീ. അതിൻ്റെ തൊണ്ട് ഗൈസ്. പുകയുടെ കുമ്പാരങ്ങൾ. ഐഡിയ. എൻ്റെ മോനെ താഴെ ഉണ്ട് ഗൈസ് വെപ്പൺ കീ. ക്രോബാർ എന്ത് ചെയ്യേ? താഴെ നമുക്കൊരു സംഭവം പൊളിക്കാനുണ്ടല്ലോ. അതിൻ്റെ അകത്ത് കാണും വെപ്പൺ കീ. നമുക്ക് അത് പോയി പൊളിച്ചതിന് ശേഷം അതിൻ്റെ അകത്തു നിന്നോ ഇതൊരു ചരിപ്പം അതിനകത്ത് പുള്ളിക്ക് ഗ്രാനി മറ്റേ കൂടെ വഴിയൊക്കെ കയറി വന്ന് അടിക്കും നമ്മളെ. ലാ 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 ലാ.